ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയ്ക്ക് എതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് അവാമി ഇത്തിഹാദ് ലീഗ് അധ്യക്ഷനും ലോക്സഭാ എംപിയുമായ എഞ്ചിനീയർ റാഷിദ്. ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയാൻ കർശന നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന മനോജ് സിൻഹയുടെ ആഹ്വാനത്തിനെതിരെയാണ് എഞ്ചിനീയർ റാഷിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഷെയ്ഖ് റാഷിദ് രംഗത്തു വന്നത്. എന്നാൽ മുസ്ലിം രക്തം ചിന്തുകയും ഇന്ത്യയെ വർഗീയമായി വിഭജിക്കുകയും ചെയ്ത ബി ജെ പിയിൽ നിന്ന് വ്യത്യസ്തമായി ജമാഅത്ത് ഇസ്ലാമി ജമ്മു കശ്മീരിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു റാഷിദിന്റെ മറുപടി. എന്തു തരത്തിലുള്ള ജനാധിപത്യമാണിതെന്നും റാഷിദ് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും വഴിയുണ്ടായിരുന്നുവെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണർ കശ്മീരിനെ അങ്ങനെ തന്നെ എടുത്ത് ഹലം നദിയിൽ എറിയുമായിരുന്നു. എന്ത് തരത്തിലുള്ള ജനാധിപത്യമാണിത്? എന്താണ് ജമാഅത്ത് ഇസ്ലാമി ചെയ്തത്? എന്താണ് അവരുടെ തെറ്റ്? കശ്മീരിൽ സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ ഉൾപ്പെടെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയുള്ളൊരു സംഘടനയാണിത്. ജമാഅത്ത് ഇസ്ലാമിയുടെ നയങ്ങളോട് വിയോജിപ്പുണ്ടാക്കാമെന്നും എന്നാൽ ബി ജെ പിയെ പോലെ വർഗീയ വിദ്വേഷം പരത്താൻ ആളുകളെ ഭിന്നിപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്തിട്ടില്ലെന്നും ബാരാമുള്ള എം പി കൂടിയായ റാഷിദ് പറഞ്ഞു. വർഗീയ അജണ്ടയുമായി ബി ജെ പി മുസ്ലിങ്ങളെ പശുവിന്റെ പേരിൽ വെട്ടിമുറിക്കുകയും ഭക്ഷണപാനീയങ്ങളിൽ മുസ്ലിം രക്തം ഒഴുക്കുകയും ഇന്ത്യയെ മുഴുവൻ വർഗീയമായി വിഭജിക്കുകയും ചെയ്യുമ്പോൾ അവർ എന്ത് പാഠമാണ് നമുക്ക് നൽകുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വോട്ടെടുപ്പിൽ തുടർച്ചയായി തങ്ങളെ ഒറ്റുകൊടുക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയും റാഷിദ് പങ്കുവെക്കുന്നുണ്ട്. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളുടെ ആധിപത്യം അവസാനിപ്പിക്കുന്ന ഒരു മാറ്റം കശ്മീരിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം വോട്ടർമാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അടുത്തിടെ ഒരു സ്വകാര്യ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയാൻ കർശന നിയമങ്ങൾ വേണമെന്ന് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ആവശ്യപ്പെട്ടത്. അതിനു പിന്നാലെ വിവിധ രാഷ്ട്രീയ കക്ഷികളും നേതാക്കളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അതേസമയം ജമ്മു കശ്മീരിൽ കഴിഞ്ഞ ദിവസം ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പാണ് നടന്നത്. 24 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. 219 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടായിരുന്നു. കശ്മീർ മേഖലയിലെ അനന്ത്നാഗ്, പുൽവാമ, ഷോപ്പിയാൻ, കുൽഗാം എന്നീ ജില്ലകളിലും ജമ്മുവിലെ ദോദ, റംബാൻ, കിഷ്ത്വർ എന്നീ ജില്ലകളിലുമായാണ് മണ്ഡലങ്ങൾ. കഴിഞ്ഞ ദിവസം രാവിലെ 7 തന്നെ പോളിംഗ് ആരംഭിച്ചിരുന്നു. 11 വരെ 26.72% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ 7 24 തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പ് സമാധാനപൂർണമായിരുന്നുവെന്നാണ് തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചത്. ചെറിയ തരത്തിലുള്ള സംഘർഷങ്ങൾ ചില പോളിംഗ് സ്റ്റേഷനുകളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഗൗരവമേറിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 4 ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ, 3 നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ എന്നിവയേക്കാൾ കൂടുതൽ പോളിംഗ് ശതമാനമാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്.